അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ജീവൻ്റെ തുടിപ്പാണ് നമ്മുടെ പൊന്നു മക്കൾ. ആ മക്കളുടെ ഭാവിയാണ് ഓരോ മാതാപിതാക്കളുടെ പ്രതീക്ഷ. അതേ പൊന്നു മക്കളെ സ്വന്തം കൈകൊണ്ട് കഫം പുടവയിൽ പൊതിയുക എന്ന് പറഞ്ഞാൽ ഓരോ മാതാപിതാക്കൾക്ക് സഹിക്കാനും താങ്ങാനും പറ്റാത്തൊരു കാര്യമാണ്. മുഹമ്മദ് ഷക്കീൽ 12 വയസ്സ് മാത്രം പ്രായമുള്ള കൃഷ്ണാപുറ ആ പൊന്നുമകൻ നമ്മിന്നിവിടെ പറഞ്ഞ ഒരു വാർത്ത വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. തീർച്ചയായും ആ പൊന്നുമകന് വേണ്ടി നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പൊരുത്തു കൊടുക്കട്ടെ. കാരണം ആ മാതാപിതാക്കൾക്ക് ഇതൊന്നും സഹിക്കുക, ക്ഷമിക്കുക എന്നുള്ളത് ഇത്ര പെട്ടെന്ന് സാധ്യമാകുന്ന കാര്യമല്ല. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമാപ്രദാനം ചെയ്യട്ടെ. നാളെ പരലോകത്ത് മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പൊന്നു മക്കളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ചെറിയ അസുഖം കുറച്ച് കാലമുണ്ടായിരുന്നു. അള്ളാഹു പരിപൂർണമായ അതിൻ്റെ പ്രതിഫലം മുഹമ്മദ് ഷക്കീലിന് അള്ളാഹു നൽകട്ടെ. നമ്മുടെ പൊന്നു മക്കൾക്ക് അള്ളാഹു ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹുവിൻ്റെ ഈ ഒരു പരീക്ഷണം അള്ളാഹു ഇഷ്ടപ്പെടുമ്പോൾ ഇഷ്ടപ്പെടുന്ന കുടുംബത്തിന് അള്ളാഹു ചിലപ്പോൾ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിനൊന്നും നാം തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണം ഏത് സമയത്ത് ഏത് ഭാഗത്തിലൂടെ എങ്ങനെ വരുമെന്ന് ഒരാൾക്കും അറിയില്ല. ആ സമയത്തൊക്കെ നാം വളരെ വരുന്ന പരീക്ഷണങ്ങൾ രണ്ട് കൈകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ക്ഷമയോട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, ക്ഷമയുള്ളവരെ കൂടെ അള്ളാഹു ഉണ്ട് എന്നാണ്. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നിനും പേടിക്കേണ്ടതില്ലല്ലോ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആലന്റെ പ്രത്യേകമായ മഅയ്യത്ത് ക്ഷമയുള്ളവർക്ക് കിട്ടുമെന്നാണ്. നമുക്ക് താങ്ങാനും ഉൾക്കൊള്ളാനും പറ്റാത്ത പല പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു പോയവരുണ്ടാകും. അതിനെല്ലാം ക്ഷമയല്ലാതെ മറ്റൊരു കാര്യമില്ല. അള്ളാഹു സബൂറുള്ള, ക്ഷമയുള്ള, അവൻ്റെ സച്ചരിതരായ സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തട്ടെ. മരിക്കുന്ന സമയത്ത് ഇമാനോടുകൂടി നല്ല നിലയ്ക്ക് മരണപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. അപകട മരണങ്ങൾ തൊട്ട് തൗബാക്ക് പോലും അവസരമില്ലാത്ത മരണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മെ, നമ്മുടെ കുടുംബങ്ങൾ, നമുക്ക് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.